ഹായ് ഫ്രണ്ട്സ്, ഒരു 3/4 ഇഞ്ച് PVC ബോൾ വാൽവ് വെക്കണമെന്ന് പറഞ്ഞിട്ട് വെച്ച്. അപ്പോൾ സാറ് കമന്ന് കിടന്ന് കൈ നീട്ടി പിടിച്ചടച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ടെൻഷൻ. അത് കാരണം സാറ് മുകളിൽ നിന്ന് തന്നെ ഒന്ന് കുമ്പിട്ട് നിന്നിട്ട് അടക്കാൻ വേണ്ടി അവിടെ 1 ഇഞ്ചിൻ്റെ പൈപ്പും ഉണ്ടായി, 1/4 ബുഷും ഉണ്ടായി, 1/4 റെഡ്യൂസറും ഉണ്ടായി. അപ്പോൾ അതിൽ തന്നെ 1/4 ബുഷ് നടുക്കത്തിൽ ഇട്ടിട്ട് 3/4 ഇഞ്ച് പൈപ്പിൻ്റെ പീസ് ഇട്ട് മുകളിലോട്ട് 1/4 റെഡ്യൂസർ ഇട്ട് കൊടുത്തു. ഇതേപോലെ സെറ്റാക്കി കൊടുത്തു. ഇത് ഇത്രയും സാധനമൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 3/4 ഇഞ്ചിൻ്റെ പൈപ്പും അതും ഒരു ടീയും, അതായത് ടീ ഇട്ടിട്ട് ടീയുടെ സെൻറ്ററിൽ ഒരു ചെറിയ പീസ്, മുകളിലോട്ടൊരു ചെറിയ പീസ്, ഇത്ര ഉണ്ടെങ്കിൽ ഇതേപോലെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്.